ഹലോ, എൻ്റെ റംബുട്ടാനെല്ലാം പഴുത്തു. 3 ടൈപ്പ് റംബുട്ടാനുണ്ട്. മഞ്ഞ, ചുമപ്പ്, വേറെ ഒരു ഇളം കളറിലെ ചുമപ്പ്. അങ്ങനെ 3 ടൈപ്പ് റംബുട്ടാനുണ്ട്. ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തെങ്ങും റംബുട്ടാൻ ഇല്ലാത്തതുകൊണ്ട് ഇതാരും കച്ചവടക്കാരും വരുവോ എടുക്കുകയോ ഒന്നും ചെയ്യാറില്ല. പിന്നെ ഇവിടെ ഇതിലെല്ലാം വരുന്നവർക്കെല്ലാം പറിച്ചു കൊടുക്കും, നമ്മൾ കഴിക്കും. ഇവിടെ ആരും കൂടുതലായിട്ട് കഴിക്കത്തില്ല, ഞാൻ മാത്രമാണ് കഴിപ്പ്. നല്ല എല്ലാം പഴുത്ത് നല്ല സൂപ്പറായിട്ട് കണ്ട പിന്നെ നമ്മുടെ ടെറസിൻ്റെ മണ്ടയിൽ നിന്ന് പറിച്ച് കഴിക്കാൻ റെയിൻ ഷെൽട്ടറാണ് മേളിൽ. അപ്പോൾ ഇവിടെ ഇത്രയും ഭാഗം മഴ നനയത്തില്ല. ഇവിടെ ഇങ്ങനെയുള്ളതെല്ലാം പറിച്ച് നേരത്തെ പഴുത്തു. എന്നിട്ട് ഇതെല്ലാം ഇതിൻ്റെ മുകളിൽ, ഈ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ പടന്ന് കായ്ച്ച് കിടക്കുക. വരുക, പറിക്കുക, കഴിക്കുക. പിന്നെ ബാക്കിയെല്ലാം ഇങ്ങനെ പഴുത്തെല്ലാം വരുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് ആ ഭാഗത്ത്